Hello friends, welcome back to my channel. This is White Devil. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കളിപ്പ് ക്ലാഷ് കോഡ് മാച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യും, തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ടൈപ്പ് എന്നിട്ട് ചോളൊന്ന് അപേക്ഷിച്ച് കൊടുക്കും. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. മുന്നേ വന്നവൻ നിന്നെക്കാളേറെ ഓണമുണ്ടവൻ ആദ്യമേ ചോദിക്കട്ടെ നീ ആരാടാ എന്നോട് മുട്ടാൻ നിൽക്കല്ലേ നീ പോയേടാ നിന്റെ ഉള്ളിലുള്ള ശത്രു ഞാൻ തന്നെല്ലേടാ നിന്നെ എതിർക്കാൻ എന്നെ പോലെ വേറാരുണ്ടടാ നടക്കാൻ പോകുന്നതു നിന്റെ ബദ്ധം നീ ദൈവത്തിനു സംഭവിച്ച കയ്യബദ്ധം എന്റെ ലക്ഷ്യങ്ങൾ എന്തിനാണു തകർത്തത് എന്ന് മുതലാണു നീ എന്നെ വെല്ലാൻ തുടങ്ങിയത് നീ കാരണം തുലഞ്ഞു പോയതെന്റെ ഭാവി എഞ്ചിനീയർ ആകണമെന്നെന്റെ മോഹം അതു വാവി എടാ ഷവി നീ എപ്പോഴാണ് ഏതു കവി നീ കുളിച്ച കഞ്ഞിയിലെ തേർഡ് റേറ്റഡ് ട്രോഫി കവി റാപ്പ് ബാറ്റിലതു തുടരട്ടെ എല്ലാ ഹേറ്റേഴ്സും പോരട്ടെ ഈ കളി ഫെയിലാകണത് നീ തന്നെ കോസന്റെ മത്സരം എന്നോട് തന്നെ റാപ്പ് ബാറ്റിലതു തുടരട്ടെ എല്ലാ ഹേറ്റേഴ്സും പോരട്ടെ ഈ കളി ഫെയിലാകണത് നീ തന്നെ കോസന്റെ മത്സരം എന്നോട് തന്നെ മാൻ നിന്നെക്കാൾ മുന്നേ വന്നവനായിരിക്കാം വടിത്തരം ചീപ്പ് സ്റ്റുപ്പിഡ് വാക്കുകളിൽ മനസ്സിലാക്കാം നീ എന്നെക്കാൾ എത്ര ദൂരം പിന്നോട്ട് പോയവനായിരിക്കാമെന്ന് ജോസഫ് നീ എന്നിട്ട് വാടല്ലേ വിമർശിക്കാനയ്യോ നീ കുഞ്ചെണ്ണം വ്യാഴല്ലേ ഞാൻ പോകുന്നതു എന്റെ സ്വപ്നങ്ങൾക്ക് പുറകെയല്ലേ എന്റെ പൊസിഷനു ലക്ഷ്യങ്ങൾ കരികയല്ലേ എടാ കളി വേണ്ട മോനെ നിന്റെ അഡ്രസ് താടാ പൊന്നെ കളിയാക്കി അഡ്രസ് ചെയ്യും നിന്നെ 2013 നീ വീട്ടക്കാരൻ 2019 നീ വെറും വീട്ടക്കാരൻ 6 വർഷം കളഞ്ഞതു നിന്നിലെ സിനിമാക്കാരൻ നിന്റെ യോവർ പ്രതീക്ഷകളാണു നിന്റെ കാലൻ എന്റെ മുന്നിൽ വന്നു നിൽക്കാൻ നിനക്കെന്താ യോഗ്യത കൊല്ലം കുറയാകില്ലേ തീർത്തോന്നി നിന്റെ ബാധ്യത ജോലിയിലെ സെന്റി അടിച്ചിട്ടു എന്തു കാര്യം ദാശനു പുറകെ പോകുന്നതിലല്ലേ കാര്യം എന്നെ വെറുത്ത നശൂലങ്ങൾ മരിച്ചു പ്രേക്ഷകരുടെ മനസ്സിലെ നിറാട്ടാതിൽ ഞാൻ ജയിച്ചു പ്രാർത്ഥന പേരിൽ വായിൽ നിന്നും ചടപട തുപ്പണതി കേൾവിക്കാരുടെ ഞരമ്പിലതു ജനറേറ്റ് ചെയ്യും വൈദ്യുതി കടിമൂത്ത് വെറുതെ ഇരിക്കും വാണങ്ങളുടെ വായിൽ ഒഴുകി എന്റെ ഹേറ്റേഴ്സിനു വരട്ടെ ഹെപ്പറ്റൈറ്റിസ് ബി റാപ്പ് ബാറ്റിലതു തുടരട്ടെ എല്ലാ ഹേറ്റേഴ്സും പോരട്ടെ ഈ കളി ഫെയിലാകണത് നീ തന്നെ കോസന്റെ മത്സരം എന്നോട് തന്നെ റാപ്പ് ബാറ്റിലതു തുടരട്ടെ എല്ലാ ഹേറ്റേഴ്സും പോരട്ടെ ഈ കളി ഫെയിലാകണത് നീ തന്നെ കോസന്റെ മത്സരം എന്നോട് തന്നെ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും സൈനിങ് ഓഫ്. ദിസ് ഈസ് വൈറ്റ് ഡെവിൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.